കൊണ്ടുപോയി അമ്മ മഹാറാണി ഇത്രയും നാളൊക്കെ ഇരിക്കുന്ന സഭയിലാണ് ഞങ്ങളെ ഡാൻസ് ചെയ്തിരിക്കുന്നത്. എന്റെ അഭിപ്രായം ഒരു 4 വർഷമെങ്കിലും വേണം. ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. 1 വർഷത്തിനകത്ത് 3000 ഡാൻസുകളാണ് ചെയ്യുന്നത്. അങ്ങനെ രീതിയിൽ അതപ്പിച്ചു എന്ന് വേണം പറയാം. നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് നൃത്താചാര്യൻ ഡോക്ടർ ഗുരു ഗോപിനാഥിന്റെ പ്രഥമ ശിഷ്യയായ കോട്ടയം ഭവാനി ചെറുപ്പൻ ടീച്ചറാണ്. ടീച്ചറിലേക്ക് പോകാം. നമസ്കാരം ടീച്ചർ. ടീച്ചർ എത്ര വയസ്സ് മുതലാണ് ആദ്യമായിട്ട് നൃത്തം അവതരിപ്പിച്ചത്? 13ാമത്തെ വയസ്സ് മുതൽ. 13ാമത്തെ വയസ്സിൽ എവിടെയാണ് നൃത്തം പഠിക്കാനായി വന്നത്? ടീച്ചർ വന്നത് തിരുവനന്തപുരം. തിരുവനന്തപുരം പൂജപ്പുര അതറിഞ്ഞത് ഞാൻ. എനിക്ക് സ്കൂളിൽ പഠിക്കാൻ മഹാമടിയായിരുന്നു. അതുകൊണ്ട് അച്ഛൻ പത്മനാഭപിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിന് കറക്റ്റായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ വർത്തമാനം കേട്ടിട്ട് എന്നെ കൊണ്ട് ഈ നൃത്തകലയിൽ കൊണ്ട് വിടാൻ തീർച്ചപ്പെടുത്തി. അതിനുള്ള ഇന്റർവ്യൂ എല്ലാം ചോദിച്ചു. അപ്പോൾ അന്ന് ഈ ഫോട്ടോ ഒന്നും ശരിയായ രീതിയിൽ എടുക്കില്ല. അപ്പോൾ അന്നെടുത്ത ഫോട്ടോയിൽ എൻ്റെ തല ഇങ്ങനെ ചെരിഞ്ഞിരുന്നു. ആ ഫോട്ടോ കണ്ടിട്ട് തല ചെരിഞ്ഞുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തിരുവനന്തപുരത്ത് എൻ്റെ അച്ഛൻ്റെ സ്വന്തക്കാരുണ്ട്. അത് മുനിസിപ്പൽ ഒക്കെ ആണ് അദ്ദേഹം. അവിടെ താമസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടിയെ കൊണ്ട് വരാം, അതിനൊരു കുഴപ്പമില്ല, നിങ്ങൾ എടുക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അതനുസരിച്ച് എന്നെയും കൊണ്ട് അവിടെ ചെന്നു. ചെന്നപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണ് എന്നെ അവിടെ എടുത്തത്. അപ്പൊ അന്ന് ഒരു ഗുരുകുല സമ്പ്രദായ രീതിയിലായിരുന്നല്ലോ ടീച്ചർ അവിടെ അഭ്യസനം ആരംഭിച്ചത്. അപ്പൊ ആ ഒരു സമ്പ്രദായ, അതായത് അന്ന് എത്ര മണി തൊട്ടാണ് നിങ്ങൾ അതിന്റെ പരിശീലനം തുടങ്ങിയതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ? കണ്ണും കുരികളുള്ള സാധകം, മുഖസാധകം വെളുപ്പാങ്കാലത്ത് 3 മണി മുതൽ. 3 മണി മുതൽ. അതെ. 4 പെൺകുട്ടികളായിരുന്നു ഞങ്ങള്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇരുന്ന് കണ്ണ് സാധകം ഇങ്ങനെ ചെയ്യുമ്പോൾ ഉറക്കം തോന്നും. എന്നിട്ട് ഇങ്ങനെ ഉറക്കം തോന്നിക്കൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ ഉരിയും ഈ അവിടെ വരും. വന്ന് നോക്കിയിട്ട് ഉറക്കം തോന്നുന്ന 2 തലത്തിലെ കൂട്ടി അടിച്ചു. അങ്ങനെ അടിച്ചത് കാരണം പേടിച്ചാണ് ഞങ്ങള് കണ്ണ് സാധകം ചെയ്തുകൊണ്ടിരുന്നത്. മുഖസാധകത്തിന്റെ ഒരു ഭാഗമാണ് കണ്ണ് സാധകം. അത് കഴിഞ്ഞിട്ട്? അത് കഴിഞ്ഞ് 8 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ കുളിച്ച് വൃത്തിയായിട്ട്, അന്ന് ഈ പാവാട ബ്ലൗസുമാണ്, ക്ലാസ്സിൽ ചെന്നിരിക്കണം. ആ 8 മണി കഴിഞ്ഞാൽ തല്ലുകൊള്ളു. അന്ന് അടിച്ചു പഠിപ്പിക്കുന്ന കാലം, ഇന്നത്തെ പോലെ ഉള്ള കാലമല്ല അന്ന്. അടി കൊണ്ട് തന്നെ ഇരിക്കും. അത് താളക്കെട്ട പോലുള്ള വലിയ അടി കൊണ്ടാണ് അടിക്കുന്നത്. അടിച്ച ആ പേടി വെച്ചും കൊണ്ട് ഞങ്ങൾ ആ ക്ലാസ്സിൽ ചെന്നിരിക്കും. 1 മണിവരെ അഭ്യാസം. അത് കഴിഞ്ഞാൽ ഉച്ചസമയങ്ങളിൽ 3 മണി മുതൽ കണ്ണ് സാധകവും ഉരികം മുഖാഭിനയത്തിന് അങ്ങനെ നീക്കി വയ്ക്കും. മുദ്രയും എല്ലാം ആ സമയത്താണ് ചെയ്യുന്നത്. അപ്പൊ എന്നും അങ്ങനെ തന്നെയായിരുന്നു. ഞായറാഴ്ച ഏതാണ്ട് ഒരു ദിവസം ഒരു ഒഴിവുണ്ടായിരുന്നു. ഞായറാഴ്ച തിങ്കളാഴ്ച വന്ന് ഇരിക്കുന്നത്. അത് തിങ്കളാഴ്ചയാണ്, ഒരു ദിവസം ഒഴിവായിരുന്നു. ആ ദിവസം മാത്രമേ ഞങ്ങള് എല്ലാരും കൂടെ പിള്ളേരെല്ലാം കൂടെ ചേരുള്ളൂ. അപ്പൊ അന്നിവിടെ കൊട്ടാരത്തില്, തിരുവിതാംകൂർ കൊട്ടാരത്തിലൊക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. അതിനെ പറ്റിയൊക്കെ ഒന്ന് മാഡം പറയാമോ? അന്ന് ചിത്തിരി തിരുനാളുള്ള കാലമാണ്. അമ്മമാരുടെ ആണാണിയൊക്കെ ഞങ്ങളെ കാണാനായിട്ട് പരിപാടി. മംഗളാമന്ദിരത്തിന്റെ എതിർവശമാണ് ഇപ്പൊ ഉള്ളത്. മുൻപ് സെൻട്രലിന്റെ എതിർവശമായിരുന്നു. അതൊരു ചെറിയ കെട്ടിടമായതുകൊണ്ട് സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾക്ക് മംഗളാമന്ദിരത്തിന്റെ അങ്ങേപ്പടെ ഒരു സ്ഥലം തന്നു. നല്ല കെട്ടിടം. അവിടെയാണ് ആൺകുട്ടികളും പെൺകുട്ടികളും 2 സൈഡിലാണ് താമസിക്കുന്നത്. ആൺകുട്ടികൾക്ക് ചവിട്ടി തിരുമ്പും ഒക്കെ ഉണ്ട്. പെൺകുട്ടികൾക്കില്ല. ഈ കൊട്ടാരത്തില് നൃത്തം അവതരിപ്പിക്കുന്ന സമയത്ത് അവിടെയുള്ള രാജകുടുംബങ്ങളും പുറത്തുനിന്നുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പുറത്തുനിന്നുള്ളവരെയൊക്കെ അവർ കാണാൻ കാണാൻ അവർ ഓരോരുത്തർ വന്നിരിക്കുന്നു. ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരെയും കൊണ്ടുപോയി ഗുരുജി അത് അവതരിപ്പിക്കുമായിരുന്നു അല്ലേ? അതെ അതെ. ഞങ്ങൾ അത് ചിട്ട ചെയ്തോണ്ടേ പോവുള്ളൂ. കറക്റ്റ് ആയിട്ട് ചെയ്യാൻ തക്കവണ്ണമുള്ള ചിട്ട ചെയ്തിട്ട് കൊണ്ടുപോയി അമ്മ മഹാറാണി
ഇത്ര നാളൊക്കെ ഇരിക്കുന്ന സഭയിലാണ് ഞങ്ങളെ ഡാൻസ് ചെയ്തിരിക്കുന്നത്. ടീച്ചർ വിദേശത്തൊക്കെ പഠിപ്പിച്ചിരുന്നല്ലോ, അപ്പൊ അത് അതിനെ എവിടെയൊക്കെയാണ് പഠിപ്പിച്ചത്, ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ? ആ, ഞാൻ എന്റെ ഭർത്താവിനെ കല്യാണം കഴിച്ചതിന് ശേഷം സിരോണില് 3 വർഷക്കാലം ഇരുന്നു. അവിടെ നൃത്തം രാജ്നായകം എന്ന് പറഞ്ഞൊരു ആളാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. അത് അവിടെ ജാഫനയിലായിരുന്നതുകൊണ്ട് ജാഫന എന്ന് പറഞ്ഞ സ്ഥലം, അതെ, അവിടെ ഞങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ തന്നുകൊണ്ടിരിക്കും. അവിടെ ഏകദേശം എത്ര വർഷം ടീച്ചർ? അവിടെ 3 വർഷം ആയിരുന്നുള്ളു. ശരിയായ രീതിയിലുള്ള വരുമാനം കിട്ടാത്തത് കൊണ്ട് അവിടുന്ന് രാജിവെച്ചു പോകുന്നു. ഈ ചെല്ലപ്പൻ സാറിനെ ആദ്യമായിട്ട് കാണുന്നതും ഇവിടെ ചിത്രോദയം നടത്തുന്ന സമയത്താണ് കാണുന്നത്. പഠിക്കുന്ന ഞങ്ങൾ ഈ മുദ്രകളൊക്കെ നല്ല വശമായത് കൊണ്ട് രണ്ട് സൈഡിലാണെങ്കിൽ തന്നെ മുദ്രയിൽ കൂടെ അഭിനയിച്ച് കാണിച്ചു ഞങ്ങള്. ഓ, വരണം പിന്നെ മതി എന്നൊക്കെ. ഓ, അപ്പൊ നിങ്ങളുടെ ഒരു പ്രണയ വിവാഹമായി? അങ്ങനെ പ്രണയ വിവാഹമായിരുന്നെങ്കിലും അത് നേരാമണ്ണം രീതിയിൽ നല്ല രീതിയിലാണ് എന്റെ അച്ഛൻ ആ വിവാഹം നടത്തിയത്. അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങള് കോട്ടയത്ത് തന്നെ നിങ്ങള് പാർട്ടി തുടങ്ങിക്കോളാൻ ഗുരുജി പറഞ്ഞിട്ടാണ് ഞങ്ങള് കോട്ടയത്ത് ഭാരതീയ നൃത്തകലാലയം. അപ്പോ അവിടെ ആദ്യം ആരംഭിക്കുന്ന സമയത്ത് ഒരുപാട് ശിഷ്യരൊക്കെ നല്ല കുട്ടികളും ഉണ്ടായിരുന്നു. ടീച്ചറിന് വിദേശത്തു നിന്നൊക്കെ, ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ വന്ന് പഠിച്ചിട്ടുണ്ടെന്ന്? ഉണ്ട്, ചില കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് അതിനെ പറ്റി ഓർമ്മയില്ല. അവര് പിന്നെ വിളിച്ചിട്ട് വന്നു. ഇംഗ്ലണ്ടിലൊക്കെ ഉണ്ട്. ടീച്ചർ അവതരിപ്പിച്ചിരുന്ന ഒരു, ടീച്ചർ കേരള നടനം എന്ന കലാരൂപം അവതരിപ്പിച്ചിരുന്ന ഒരു രീതിയെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? ആ, അവതരിപ്പിക്കുന്നത് ആദ്യം തന്നെ ഒരു ചുവടുകൾ പഠിക്കണം. അതിനുശേഷം ചുവടുകൾ നല്ലോണം ആയിക്കഴിഞ്ഞാൽ ഈ അഭിനയം പഠിച്ചിരിക്കുന്നത് കൊണ്ട് അഭിനയം വരും. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ഐറ്റങ്ങൾ, അപ്പോൾ സാമ്യം എന്ന ഒരു കഥകളിയിലെ ഇതാണ് സാമ്യം ഒരുക്കാൻ, അതൊക്കെ ഞങ്ങൾ പഠിക്കും. കണ്ണാമി കമല അങ്ങനെയൊക്കെയുള്ള പദങ്ങളും ഒക്കെ പഠിക്കും. സ്വരയിത്തുകളും, സ്വരചിത്ത എന്ന് വെച്ചാൽ ഇപ്പം ഭരതനാട്യത്തിൽ എടുക്കുന്നുണ്ടല്ലോ സ്വരയിത്ത്, അതുപോലെ വസന്ത സ്വരയിത്ത്, തോടി സ്വരയിത്ത്, അത് പ്രായമനുസരിച്ച് ആ ഭരതനാട്യം എടുക്കുകയല്ല, കേരള നടനത്തില് അതിന്റെ ജോഡി വെച്ച്. ടീച്ചർ മദ്രാസിലും ഗുരുജിയുടെ കലാലയത്തിൽ പോയി പഠിച്ചിരുന്നു. അപ്പൊ അവിടെ അവിടെ വെച്ച് ടീച്ചർ മദ്രാസിൽ വെച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നല്ലോ. അത് അദ്ദേഹം ഒരു സിനിമ എടുത്തോണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ ഒരു സിനിമ, സുബ്രഹ്മണ്യം എന്ന് പറയുന്നത്. ഓ, അദ്ദേഹം ഒരു സിനിമ എടുത്തോണ്ടിരുന്നു. ആ സിനിമ പുറത്ത് വന്നില്ല അല്ലേ? അത് പുറത്ത് വന്നില്ല. ഗുരുജി പണം കിട്ടിയില്ലെങ്കിൽ ചെയ്യാൻ അനുവദിക്കില്ല, അതുകൊണ്ട് അത് പുറത്ത് വന്നില്ല. അതിനൊക്കെ ശേഷമാണ് ഈ കോട്ടയത്ത് വന്ന് ഗുരുജിയുടെ നിർദ്ദേശപ്രകാരം നൃത്തകളരി തുടങ്ങിയത്. ഇപ്പോ ആ നൃത്തകളരിയുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പോഴും ശിഷ്യരൊക്കെ വരാറുണ്ടോ? ചിലരൊക്കെ വരാറുണ്ട്, വലിയ പ്രായമായവരൊക്കെ വന്ന് പഠിച്ചേച്ചു പോയിട്ടുണ്ട്. പക്ഷെ അവര് ഇപ്പം എന്നെ വിളിക്കാറൊന്നുമില്ല, കാലങ്ങൾ മാറിയില്ലേ. ടീച്ചറിന്റെ കൂടെ പഠിച്ചവരൊക്കെ ഇപ്പോ അവരാരുടെയെങ്കിലും പറ്റിയൊക്കെ എന്തെങ്കിലും അവര് ഓരോ സ്ഥലത്താണെന്ന് പറഞ്ഞിട്ട് ബോംബെയിലുണ്ട്, അങ്ങനെ ഓരോ സ്ഥലത്താണ് അവര്. ടീച്ചറിന്റെ കുടുംബത്തെ കുറിച്ച് ഒന്ന് പറയാം. കുടുംബത്തെ കുറിച്ച് പറയാൻ, കുമരകമാണ് എന്റെ സ്വന്തം നാട്. എന്റെ അമ്മയുടെ നാട് പുളിങ്കുന്ന്. കുമരകത്ത് അച്ഛൻ അവിടുത്തെ വലിയ കാർന്നവരായിരുന്നു, പത്മനാഭപിള്ള എന്ന് പറയുന്നത്. അദ്ദേഹം വിചാരിക്കുന്ന പോലെ അവിടെ ആ പുരിയാവ് ക്ഷേത്രത്തിന്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. ചെമ്പക മംഗലം എന്ന് പറഞ്ഞ് കുടുംബത്തിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ട് വീതം വാങ്ങിച്ച് അവിടെ കെട്ടിടം വെച്ച് താമസിച്ചോണ്ടിരുന്നു. അപ്പോ അവിടുന്ന് പിന്നെയാണ് നിങ്ങൾ കോട്ടയത്തോട്ട്? അതെ, അത് അതിനുശേഷം ഈ നെറ്റോണ്ടോട്ട് പഠിച്ചോണ്ടിരുന്ന കാലത്ത് തന്നെ ഗുരുജി പറഞ്ഞു നിങ്ങളുടെ നാട്ടില് നിങ്ങൾ കലാലയം തുടങ്ങാം. അപ്പൊ കോട്ടയത്ത് ഞങ്ങള് സ്ഥലം മേടിച്ചിട്ട് ഒരു കെട്ടിടം വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ കോളേജ് തുടങ്ങി. അന്നത്തെ കാലത്ത് ടീച്ചർ ബാലയൊക്കെ അവതരിപ്പിച്ചു. അത് ഗുരുജി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ബാലയുടെ ബാല ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ ചെറിയ ചെറിയ ബാലയൊക്കെ എടുത്തിട്ടുണ്ട്. ടീച്ചറും ഒരുപാട് ബാലയും ഒക്കെ നൃത്തങ്ങളും ഒക്കെ സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ. ഉണ്ട്. അപ്പോ അന്നത്തെ കാലത്ത് പ്രേക്ഷക പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? വളരെ ഇഷ്ടമായിട്ടാണ്. അതുകൊണ്ടാണല്ലോ എല്ലാ മിക്കവാറും ഉള്ള ക്ഷേത്രങ്ങൾ ഞങ്ങൾ പരിപാടി കഴിഞ്ഞ നേരമില്ലായിരുന്നു. ചെല്ലപ്പൻ സാറും ടീച്ചറും കൂടെ തന്നെയാണ് പരിപാടി. ഞങ്ങൾക്ക് സ്റ്റുഡൻസും എല്ലാരും അതിലുള്ളതാണ്. സുന്ദരേശൻ സാറൊക്കെ
ടീച്ചറിന്റെ ഈ ക്ലാസ് നടത്തുന്നതിനെ പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാമോ? ടീച്ചർ ഇപ്പോ കോട്ടയത്ത് ക്ലാസ് കുറെ വർഷങ്ങളായിട്ടുണ്ടല്ലോ. അപ്പൊ ആ ക്ലാസ് അതൊരു ഗുരുകുല രീതിയിലാണ്? അതെ, ഗുരുകുല രീതിയിൽ തന്നെയാണ്. അതിന് അങ്ങനെ പഠിക്കുന്നവരെ മാത്രമേ പഠിപ്പിക്കാറുള്ളൂ, അല്ലാതെ ഈ ഒരുമാതിരി ഫോക്കും സന്ധ്യാട്ടം എന്ന പോലുള്ള ഒന്നും ഞാൻ പഠിപ്പിക്കാറില്ല. ഞാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് പഠിപ്പിക്കാറില്ല. ടീച്ചർ പാട്ട് പാടുമല്ലോ നല്ലോണം? നല്ലോണം ഇപ്പൊ പാടാൻ മേല, മുൻപൊരുവാന് നന്നായിട്ട് പാടിക്കൊണ്ടിരുന്നു എല്ലാരും പറയുന്നു. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വെച്ചാ, ശരിയായ ശ്രുതിയിലൊക്കെ നന്നായിട്ട് പാടണം. അത് ശരിയാകാത്തതുകൊണ്ട് ഞാൻ പാട്ട് പഠിക്കുകയൊക്കെ ചെയ്തിട്ടും ആ പാട്ടിലോട്ട് പോയില്ല. പാട്ടുകാരെ വെച്ചും കൊണ്ട് തന്നെയാണ് പ്രോഗ്രാം ഒക്കെ ചെയ്തത്. പഠിച്ചിരുന്നു, വയലിൽ ഒരാൾക്ക് കൊടുക്കുകയായിരുന്നു ചെയ്തോളൂ. പിന്നെ അത് അഭ്യസനമൊന്നും തുടർന്നില്ല. വീണ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പഠിച്ചില്ല. അപ്പോ എനിക്കിപ്പോ ടീച്ചറിന്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു സംശയം എന്താന്ന് വെച്ചാൽ, ടീച്ചർ പഠിച്ചിരുന്ന സമയത്ത് ഗുരുജി അതായത് ഗുരു ഗോപിനാഥ് ആവിഷ്കരിച്ചിരുന്ന രീതിയിലാണോ ഇപ്പോൾ കാണുന്ന കേരള നടനം എന്ന കലാരൂപം? ഇപ്പൊ നടക്കുന്ന തോന്നിയ പോലെയാ. അതിനെപ്പറ്റി എനിക്ക് പറയാനൊന്നും തരില്ല. ഓരോ രീതിയിലാ ഓരോരുത്തരും ചെയ്യുന്നത്. എന്നെ ജഡ്ജിന് എന്റെ ഇപ്പം വിളിക്കാറില്ല, വിളിച്ചാൽ ഞാൻ തീരെ ഇട്ടിട്ട് പോരുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ളതിനൊന്നും വിളിക്കാറില്ല. ഇപ്പോഴത്തെ വേഷവിധാന രീതിയെ കുറിച്ചൊക്കെ? വേഷവിധാനം അദ്ദേഹം തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഓരോ വേഷവിധാനം ഇപ്പൊ ശ്രീരാമൻ ആണെങ്കിൽ ശ്രീരാമന്റെ രീതി ചെയ്യണമെന്നാണ്. ആ നമ്മള് രവിവർമ്മ പെയിന്റിങ്ങിലൊക്കെ കാണുന്നില്ലേ, അതേ രീതി ചെയ്യണമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. വേഷഭൂഷാദികളെല്ലാം അതുപോലെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഇപ്പോ ഈ ഇങ്ങനെ കലോത്സവത്തിന് വേണ്ടിയിട്ട് ഒരു വേഷവിധാനം വന്നതിനെ പറ്റി ടീച്ചറിന്റെ അഭിപ്രായം എന്താണ്? ഇപ്പം കലോത്സവത്തിൽ ചെയ്യുന്നതിനെ പറ്റി എനിക്ക് അഭിപ്രായമേ ഇല്ല. അത് ഓരോരോ തോന്നിവാസങ്ങളാണ് കാണിക്കുന്ന. കാലുവെപ്പും ഒക്കെ ഇഷ്ടം പോലെ പല പല ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്ന് പഠിച്ചേച്ച് വരും. അവര് ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് ഇവരും കിടന്നും കൊണ്ട് തുള്ളു അത്ര തന്നെ. ഈ കഴിഞ്ഞ സ്വന്തം തന്നെ ഒരു പരിപാടി കാണാൻ പോയി, എനിക്കിഷ്ടപ്പെട്ടില്ല, ഞാനൊന്നും മിണ്ടിയില്ല എന്ന് വെച്ചാൽ എല്ലാവരുടെയും പിണക്കം വെക്കണ്ടല്ലോ എന്ന് കരുതി വേണ്ടെന്ന് വെച്ചു. ജഡ്ജ്മെന്റിനൊന്നും പോകുന്നില്ല? ഇല്ല ഇല്ല, എന്നെ വിളിക്കുകയെന്ന് വെച്ചാല് വിളിക്കാത്ത പ്രായമായതുകൊണ്ട് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ഇങ്ങനെയുള്ള മാർക്ക് ഇടുന്നത് ഞാൻ കുറച്ചേ ഇടുകയുള്ളൂ, ശരിയായ രീതിയിൽ ചെയ്യാത്തതുകൊണ്ട് മാർക്ക് കുറയ്ക്കും. ടീച്ചറിന്റെ ഒരു പഴയ കാലത്തെ അതായത് ഗുരുജിയുമായിട്ടുള്ള ഒരു ആത്മബന്ധത്തിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? ഗുരുജിയെ ഞങ്ങളെ പഠിപ്പിക്കുന്ന നാല് പെൺകുട്ടികളും നാല് ആൺകുട്ടികളുമായിരുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അതിന്റെ കാര്യം ഈ ആൺപെണ്ണുങ്ങള് രണ്ടും രണ്ട് സൈഡിലാണ് താമസിക്കുന്നത്. അങ്ങനെയുള്ള നോട്ടത്തിനോ ഒന്നും പറ്റുകയില്ല. പിന്നെ ഈ മുദ്രയൊക്കെ പഠിച്ചിരിക്കുന്നതുകൊണ്ട് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് അങ്ങനെ കാണിക്കുമായിരുന്നു. അപ്പോ എന്റെ വീണ്ടും ഒരു സംശയമാണ് ടീച്ചർ, ഇപ്പോ രംഗബന്ധനം നമ്മള് കേരള നടനത്തിൽ ചെയ്യുമല്ലോ, അത് ഈ ആണും പെണ്ണും ചെയ്യുന്നത് വ്യത്യാസമാണോ? സ്ത്രീ പുരുഷം ചെയ്യുന്നത് കൈ കാത്തിരുന്നത് ആണുങ്ങളുടെ കൈ ഇങ്ങനെയുള്ള പെണ്ണുങ്ങള് കൈ അങ്ങനെ ചെയ്യും. താണ്ഡവവും ലാസ്യവും രണ്ട് രണ്ടായിട്ടാണ് ചെയ്യുന്നത്. താണ്ഡവത്തിനാണല്ലോ ഈ കൈ ഇടുന്നത്. താണ്ഡവവും ലാസ്യം രണ്ട് രണ്ടായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പിടിക്കും. പിന്നെ ടീച്ചറിന്റെ കുടുംബത്തിലെ ഇപ്പോ കുട്ടികളും അവരാരും ഈ കല തുടർന്നില്ല? പഠിച്ചിട്ടുണ്ട്, എന്റെ ഇളയ മകന്റെ മകള് പഠിച്ചിട്ടുണ്ട്, പക്ഷെ തൊഴിലായിട്ട് കൊണ്ടുപോകുന്നില്ല. ടീച്ചർ അവരെ ആരെയും കൂടുതലായി ടീച്ചറിന്റെ കൂടെ വരാനായിട്ട് പ്രൊമോട്ട് ഒന്നും ചെയ്യാത്തതാണോ, എങ്ങനെയാണ്? അത് അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അതല്ല, അവർക്ക് കൂടുതൽ വിദ്യാഭ്യാസം ചെയ്തിരിക്കുന്നതുകൊണ്ട് ടീച്ചർമാരും ഒക്കെ ആയിട്ട് മാറുക ചെയ്യുന്നു, അല്ലാതെ ഈ തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്നില്ല. ടീച്ചർ എനിക്ക് ഈ മയൂര നൃത്തം അവതരിപ്പിച്ചാണല്ലോ ഗുരുജിക്ക് വീരശൃംഖല കൊട്ടാരത്തിൽ നിന്ന് കിട്ടിയത്. പറയുന്നു എനിക്ക് അതിനാണ് കിട്ടിയെന്ന് പറയാൻ ഒക്കെ അങ്ങനെ എന്ത് ഐറ്റം ചെയ്താലും ഭംഗിയായിട്ട് ചെയ്യും. അത് മയൂര നൃത്തം ഒക്കെ ചെയ്യുന്നതിന് ഭയങ്കരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലെ മയൂര നൃത്തം? ഞാൻ മയൂര നൃത്തം അവതരിപ്പിച്ചിട്ടില്ല, എന്റെ ശിഷ്യഗണങ്ങള് മയൂര നൃത്തം. ടീച്ചർ പഠിച്ചിട്ടുണ്ടല്ലോ മയൂര? പഠിച്ചിട്ടുണ്ടോ? ചെയ്യാറില്ല. ചെല്ലപ്പൻ സാറ് വേടനൃത്തം ചെയ്യുന്നുണ്ട്. അപ്പൊ ഗുരുജി അവതരിപ്പിച്ചിരുന്ന ഒരു നൃത്ത രൂപങ്ങളും ഇന്ന് കാണുന്നില്ലെന്നാണ്, ശരിയായ രീതിക്ക് കാണുന്നില്ലെന്നാണ് ടീച്ചറിന്റെ അഭിപ്രായം.
അപ്പൊ എത്ര വർഷം വേണം ഈ ഒരു കേരള നടനം എന്ന കലാരൂപം കുറച്ചെങ്കിലും നമ്മൾ മനസ്സിലാക്കി ഒരു വേദിയിൽ അവതരിപ്പിക്കാൻ എത്തേണ്ടത്? എന്റെ അഭിപ്രായം ഒരു 4 വർഷമെങ്കിലും വേണം. 4 വർഷമെങ്കിലും വേണം. അങ്ങനെയാണ് ചെയ്യുന്നത്. 1 വർഷത്തിനകത്ത് 3000 ഡാൻസുകളാണ് ചെയ്യുന്നത്. അങ്ങനെ രീതിയിൽ അതപ്പതിച്ചു എന്ന് വേണം പറയാം. അപ്പോ ടീച്ചർ ഒരു പാട്ട് പാടാമോ? അതായത് കേരള നടനത്തിന്റെ തന്നെ ടീച്ചർ അവതരിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു നൃത്ത ഇനത്തിന്റെ. ഇപ്പൊ ഈ പഴയതുപോലെ പാടാനൊക്കെയല്ല, എങ്കിലും പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ഒരു ശകലം പാടാം. കണ്ണ കമല നയന കാർമുകിൽ വർണ്ണ. ഒരു മുദ്രയുടെ ഒരു അഭിനയവും കൂടി ഒന്ന് കാണിച്ചാൽ, പാട്ട് വെച്ചിട്ട് ടീച്ചർ ടീച്ചർ തന്നെ പാട്ട് പാടി ഒന്ന് കാണിച്ചാൽ. അത് നല്ല രീതി പഠിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. മുടിയുടെ രീതി എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയാണ്, ഞാൻ അതാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതേ രീതി വരുന്നതിന് വേണ്ടി ഞാൻ എന്ത് കാര്യങ്ങൾ വേണേലും അപർണ എന്ന് പറഞ്ഞ ആ കുട്ടിക്ക് ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ടീച്ചർ കുട്ടികളെ വേദിയിൽ വേദിയിൽ അവതരിപ്പിക്കാൻ കയറ്റുമ്പോൾ അതിനൊരു ചിട്ട ഉണ്ടായിരുന്നല്ലോ, ആ ചിട്ട, ആ ചിട്ടയെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? ഇന്നിപ്പോ ആ ചിട്ടയൊന്നും നടക്കുകയില്ല. പിന്നെ നല്ല കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അതേപോലെ പറഞ്ഞു കൊടുത്ത് രംഗത്ത് തിരുനക്കര അമ്പലത്തിലൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇല്ലാന തെങ്കപൂജ സ്വരജിത്തുകള് അങ്ങനെയെല്ലാം കേട്ടിട്ടുണ്ട്. ശിവതാണ്ഡവം, ശിവതാണ്ഡവം ഉണ്ട്. ശിവതാണ്ഡവം, അതായത് ഗുരുജി ചിട്ടപ്പെടുത്തിയ ശിവതാണ്ഡവം എന്ന് പറയുന്ന നൃത്തരൂപം പ്രദോഷ നൃത്തമായിരുന്നു. അതെ അതെ, ആനന്ദതാണ്ഡവം. ആനന്ദതാണ്ഡവം പ്രദോഷ നൃത്തം ആണ് ആണ് ചെയ്തിരുന്നത്. പിന്നെ ടീച്ചറിന്റെ ഒരു കുറേ നാളത്തെ ടീച്ചറിന്റെ ഒരു ആഗ്രഹം എന്താണ്? ഈ കലയ്ക്ക് വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യണം എന്നാണ് ടീച്ചറുടെ ഏറ്റവും വലിയ? ശരിയായ രീതിയിൽ കല കൊണ്ടുപോകുന്നതിന് ഈ അപർണ എന്ന് പറഞ്ഞ കുട്ടി വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. അതിന് വേണ്ട സഹായം ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റില്ല. ഈ പരിപാടിയിലേക്ക് ടീച്ചർ വന്നതിനും ഇത്രയും നല്ല അഭിപ്രായങ്ങളും സന്ദേശങ്ങളും ഒക്കെ നൽകിയതിനും ടീച്ചറുമായിട്ടുള്ള വിശേഷങ്ങൾ പങ്കുവച്ചതിനും നന്ദി. എനിക്കും വളരെ നന്ദിയുണ്ട്. ഇങ്ങനെ ഇപ്പൊ ഒരു ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നടത്തിയതില് എനിക്ക് വളരെ ഇഷ്ടമുണ്ട്. ആ രീതിയിലുള്ളത് കേൾക്കാനായിട്ട് എനിക്ക് എതിരെ ഒരു കുട്ടി ഇരിക്കുന്നത് തന്നെ അവരുടെ പേര് എനിക്കറിയില്ല. എന്നാലും ആ കുട്ടി എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ നല്ല ചോദ്യങ്ങളാണ് ചോദിച്ചത്. അല്ല, അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.